അമ്മുവിൻ്റെ അടുക്കളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ. ഇന്ന് സ്വാതന്ത്ര്യദിനം സ്പെഷ്യലായിട്ട് നമുക്കൊരു ട്രൈ കളർ പുട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ക്യാരറ്റ് മൂന്ന് ക്യാരറ്റ് പൊടിയായി അരിഞ്ഞ് ചെറുതായി അരിഞ്ഞു വെച്ചതുണ്ട്. 2 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടി ഒരു കളറിന് വേണ്ടിയിട്ടാണ് ഞാൻ 2 കപ്പ് അരിപ്പൊടി എടുത്തിരിക്കുന്നത്. അതായത് ഗ്രീൻ കളറിന് വേണ്ടിയിട്ട് വേറെ 2 കപ്പ്, ക്യാരറ്റിൻ്റെ കൂടെ 2 കപ്പ് അരിപ്പൊടി. ടോട്ടൽ ഞാൻ 6 കപ്പ് അരിപ്പൊടി എടുക്കുന്നുണ്ട്. ഏകദേശം 8 കുറ്റി അല്ലെങ്കിൽ 8-9 കുറ്റി പുട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റും ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട്. ഗ്രീൻ കളറിന് നമ്മൾ പാലക്കാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് നമ്മൾ ചൂടുവെള്ള തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുത്ത് പിന്നെ ഐസ് വാട്ടറിലേക്കും കൂടെ ഇട്ട് അത് തണുത്ത് കഴിയുമ്പോൾ അരച്ചെടുക്കും. ക്യാരറ്റും അതുപോലെ വട്ടത്തിൽ ചെറിയതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിൽ വെള്ളം ഞാൻ ഓൾറെഡി തിളയ്ക്കാൻ വെച്ചിട്ട് ഇതിലേക്ക് നമുക്ക് പാലക്ക് ഇട്ട് കൊടുക്കാം. പാലക്ക് ഇട്ട് കൊടുത്ത് ഒരു 5 മിനിറ്റ് അതങ്ങനെ ഒന്ന് വെള്ളത്തിൽ തിളച്ച വെള്ളത്തിലിട്ടൊന്ന് 5 മിനിറ്റ് ഒന്ന് വെന്ത് വരട്ടെ. അത് നമുക്ക് മൂടി വയ്ക്കാം. മൂടി വെച്ച് ഒരു 5 മിനിറ്റ് അത് കഴിയുമ്പോൾ നമുക്കിതെടുത്ത് തണുത്ത വെള്ളത്തിലിടണം. അതുപോലെ തന്നെ മറ്റൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ക്യാരറ്റ് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നന്നായി വേവിച്ചെടുത്ത് അതിന് ശേഷം തണുപ്പിച്ച് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ കളറൊന്ന് മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, നമുക്ക് ഈ കളർ തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. ഇവിടെ പാലൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഏകദേശം 5 മിനിറ്റ് നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് തീ ഓഫ് ചെയ്ത് പാലൊക്കെ നമുക്ക് ഐസ് വാട്ടറിലേക്ക് മാറ്റാം. അതിനുശേഷം നമുക്കത് കഴുകി വെള്ളം കളയാനായിട്ട് വെക്കണം. എന്നിട്ടത് തണുത്ത് കഴിയുമ്പോൾ നമുക്കത് 2 മിനിറ്റ് ഈ തണുത്ത വെള്ളത്തിൽ കിടക്കട്ടെ. അതിനുശേഷമാണ് നമ്മളിതെടുത്ത് വെള്ളം കളഞ്ഞ് എടുത്ത് അരച്ചെടുക്കുന്നത്. വെള്ളം ചേർത്തല്ല കേട്ടോ, അധികം വെള്ളം ചേർക്കാതെ അരക്കേണ്ടത്. ക്യാരറ്റും അതുപോലെ തന്നെ വെന്ത് കഴിയുമ്പോൾ നമുക്ക് തണുത്തതിന് ശേഷം നന്നായി അരച്ചെടുക്കാൻ, നമ്മൾ ഉള്ള വെള്ളം മുഴുവൻ ക്യാരറ്റങ്ങളിലെ വെള്ളം അങ്ങ് പറ്റിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് വെന്ത് വന്നോട്ടെ. ക്യാരറ്റും നന്നായി വെന്ത ക്യാരറ്റ് അരച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പാലക്കും അരച്ച് അത് ഞാനൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ എടുത്ത് 2 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പാലക്കൂടെ ചേർത്ത് കൊടുക്കാം. പാലക്ക് അരിച്ചെടുത്തുകൊണ്ടാണ് അതിൻ്റെ ജ്യൂസ് മാത്രമാണ് കിട്ടിയിരിക്കുന്നത്. അതിനകത്തിൻ്റെ കുറച്ച് അരയാതെ കിടന്ന് കുറച്ച് തണ്ടൊക്കെ അരയാതെ കിടന്നിരുന്നത് അതുകൊണ്ടാണ് അങ്ങനെ. നമുക്ക് നന്നായിട്ട് പൂട്ടിന് പൊടി കുഴയ്ക്കുന്ന പോലെ തന്നെ ഇത് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഒട്ടും കട്ടയില്ലാതെ നമുക്കിത് കുഴച്ചെടുക്കണം. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ക്യാരറ്റും കുഴച്ചെടുക്കണം. ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ക്യാരറ്റും പുട്ട് ക്യാരറ്റിനും പൊടി നനച്ചെടുക്കാം. 2 കപ്പ് അരിപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ക്യാരറ്റ് അരച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചേർത്ത് കൊടുത്ത് പുട്ടിനെ നനയ്ക്കുന്ന പോലെ തന്നെ പൊടി നന്നായി നനച്ചെടുക്കുകയാണ്. കട്ട കെട്ടാതെ നമുക്കിത് നന്നായി നനച്ചെടുക്കണം. ഇത് നമുക്ക് നന്നായി നനഞ്ഞതിന് ക്യാരറ്റ് തീർന്നെങ്കിൽ നമുക്ക് ആവശ്യത്തിന് നനവിന് വേണേൽ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് വെള്ള അരിപ്പൊടി കൂടെ, അതായത് വെള്ള വൈറ്റ് പോർഷനുള്ള അരിപ്പൊടി കൂടെ, അതുപോലെ തന്നെ നമ്മൾ സാധാരണ കൂട്ട് കുഴയ്ക്കുന്ന നനയ്ക്കുന്ന പോലെ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിത് നനച്ച് നനച്ചെടുക്കാം. ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പുട്ട് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം നമ്മൾ ചില്ലൊക്കെ ഇട്ടിട്ട് പുറ്റുകുറ്റിയിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ 2-3 സ്പൂൺ സ്പൂണിൻ്റെ അളവ് അനുസരിച്ച് 2-3 സ്പൂൺ ഗ്രീൻ പുട്ടുപൊടി, പച്ച കളറിലുള്ള പുട്ടുപൊടി, പിന്നെ തേങ്ങ
പിന്നെ നമ്മൾ വെള്ള കളറിലുള്ള പുട്ടുപൊടി, അതും ഞാൻ ഒരേ അളവിലാണ് കേട്ടോ ഈ ഓരോ പൊടികളും ചേർക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ വലിപ്പത്തിന് വ്യത്യാസം വരും. ഓറഞ്ച് പുട്ടുപൊടി നമുക്കിതുപോലെ തന്നെ രണ്ടോ മൂന്നോ സ്പൂൺ ചേർത്ത് കൊടുക്കാം. നമ്മൾ എടുക്കുന്ന സ്പൂണിൻ്റെ അളവ് കൂടെ അനുസരിച്ച് കേട്ടോ, വേണമെങ്കിൽ മൂന്നോ നാലോ സ്പൂൺ പൊടി ചേർത്ത് കൊടുക്കാം. ഈ എന്നാലും ചേർക്കുമ്പോൾ നമ്മൾ ഈക്വൽ ക്വാണ്ടിറ്റി ചേർക്കണം. ഇനി നമുക്ക് ഞാൻ പുട്ടുപറ്റി ഓൾറെഡി അടുപ്പത്ത് വെള്ളം നിറച്ച് വെച്ചിരുന്നു, അതിലേക്ക് നമുക്ക് ഇത് വെച്ച് കൊടുക്കാം, പുട്ട് വെച്ച് കൊടുക്കാം. ഇവിടെ ട്രൈ കളർ പുട്ട് റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫ്രണ്ട്സിനൊക്കെ വേണ്ടി ഇതൊന്ന് ഷെയർ ചെയ്യണേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ കൂടെ